നമസ്കാരം. 4.5 വയസ്സുകാരന് HIV പോസിറ്റീവ് എന്ന് രേഖപ്പെടുത്തി സ്വകാര്യ മെഡിക്കൽ ലാബ് നൽകിയ റിപ്പോർട്ട് തെറ്റെന്ന് തെളിഞ്ഞു. ലാബിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് കുട്ടിയുടെ ബന്ധുക്കൾ രംഗത്ത്. കഴിഞ്ഞ ദിവസമാണ് ത്വക്ക് രോഗത്തെ തുടർന്ന് 4.5 വയസ്സുള്ള മകനുമായി കൊടുങ്ങല്ലൂർ കരുപ്പനട സ്വദേശി തെരുവിൽ സലീം ചാവക്കാട് കോഴിക്കുളങ്ങരയിലെ ഡോക്ടറുടെ ക്ലിനിക്കിലെത്തിയത്. ക്ലിനിക്കിന് സമീപത്തെ മഹാലക്ഷ്മി ലാബിൽ കുട്ടിയുടെ RBS, HIV എന്നിവ പരിശോധിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. പെട്ടെന്ന് ബലം കിട്ടുമെന്ന് പറഞ്ഞാണ് ഡോക്ടർ ഈ ലാബിലേക്ക് തങ്ങളെ പറഞ്ഞയച്ചതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. HIV രോഗബാധയുടെ നേരിയ സൂചനകളുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ലാബിൽ നിന്നും കിട്ടിയത്. ലാബ് റിപ്പോർട്ട് കണ്ട ഡോക്ടറും ഇക്കാര്യം കുട്ടിയുടെ ബന്ധുക്കളോട് വെളിപ്പെടുത്തി. തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷനിലും കൊടുങ്ങല്ലൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും വീണ്ടും പരിശോധന നടത്തി. രണ്ടിടത്തും HIV നെഗറ്റീവാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. ചാവക്കാട് ലാബിൽ നിന്ന് നൽകിയ റിപ്പോർട്ട് മറ്റ് ലാബുകളിൽ കാണിച്ചപ്പോൾ അവർ കുട്ടിയുടെ രക്ഷിതാക്കളുടെയും സഹോദരൻ്റെയും രക്തസാമ്പിളുകളും പരിശോധിച്ചിരുന്നു. എല്ലാം നെഗറ്റീവായിരുന്നു. ഇതേ തുടർന്ന് കുട്ടിയുടെ ബന്ധുക്കൾ മഹാലക്ഷ്മി ലാബിലെത്തി ലാബ് ഉടമയോട് വിവരം പറഞ്ഞു. എന്നാൽ ലാബ് ഉടമ കുട്ടി HIV പോസിറ്റീവ് തന്നെയാണെന്നും തങ്ങളുടെ ലാബിൽ നടത്തിയ പരിശോധന ഫലത്തിൽ തെറ്റൊന്നുമില്ലെന്നുമുള്ള നിലപാടാണ് സ്വീകരിച്ചത്. തെറ്റായ റിപ്പോർട്ട് മൂലം തങ്ങൾ മാനസികമായി തകർന്നെന്നും മരിക്കേണ്ട അവസ്ഥയാണെന്നും പറഞ്ഞപ്പോൾ ലാബിൻ്റെ ഉടമയായ ഡോക്ടർ നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ എനിക്കൊന്നുമില്ലെന്ന് കുട്ടിയുടെ പിതാവിനോടും ബന്ധുക്കളോടും പറഞ്ഞതും പറഞ്ഞതായും പരാതിയുണ്ട്. കുടുംബത്തെ കടുത്ത മനോവിഷമത്തിലാക്കി തെറ്റായ റിപ്പോർട്ട് നൽകിയ ലാബിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് നഗരസഭ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയവർക്കും പരാതി നൽകിയതായി കുട്ടിയുടെ പിതാവ് സലീം പറഞ്ഞു. ചാവക്കാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും തെറ്റായ റിപ്പോർട്ട് നൽകിയ ലാബിനെതിരെ കേസെടുക്കാതെ ഒത്തുതീർപ്പിനുള്ള ശ്രമമാണ് ആദ്യം പോലീസ് നടത്തിയതെന്ന് സലീം പറഞ്ഞു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്കും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ലാബിന് ലൈസൻസ് ഇല്ലെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ലാബ് പൂട്ടാൻ നഗരസഭ നോട്ടീസ് നൽകിയതായും അറിയിച്ചു. അന്വേഷണം ആവശ്യപ്പെട്ട് ചെയർമാൻ, മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, DMO എന്നിവർക്കും പരാതി നൽകി. ന്യൂസ് ഡെസ്ക്, ടോപ്പ് ന്യൂസ് കേരള. വാർത്തകൾ ഉടനടി അറിയാൻ ടോപ്പ് ന്യൂസ് കേരള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.